Hare Rama, Rama Rama, Hare. ഹരേ കൃഷ്ണ. ശ്രീ രാധ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരുവിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓമജ്ഞാനതിമിരാന്തസ്യാനനാഞ്ചനാശലാകെ ശശുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തി. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാം ശ്രീരൂപം സഗ്രജാതം സഗണരിത്നാഥാനിതം തം സജീവം സാത്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീ വിശാഖാനിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തേ. സപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചകൽപതരൂപശ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വിഷ്ണുവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാം നമാമി ഭക്തശക്തി. നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാരി കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ ശ്രീല പ്രഭുപാദിക്ക് ജഗത്തായ ഗുരുപ്രേമാനന്ദേ ഹരേ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരു മന്മഹാദന മന്നിഷ്ടാരകമത്ഭാഗ്യമദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 3-ാം അധ്യായം ശ്ലോകം 25. ഈ അധ്യായത്തിൽ 28 ശ്ലോകങ്ങളുള്ള. പറ്റുമെങ്കിൽ ഇന്ന് ഈ അധ്യായം തീർക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. തഥാ കതിപയർമാസൈർ വൃഷ്ണീവോജാന്തകാദയഃ യയോ പ്രഭാസം സംഹൃഷ്ടാരതൈർദേവാ വിമോഹിതഃ. തഥാ കതിപയർമാസൈർ വൃഷ്ണിവോജാന്തകാദയഃ യയോ പ്രഭാസം സംഹൃഷ്ടാരതൈർദേവാ വിമോഹിതഃ. തഥാ കതിപയർമാസൈർ വൃഷ്ണിവോജാന്തകാദയഃ യയോ പ്രഭാസം സംഹൃഷ്ടാരതൈർദേവാ വിമോഹിതഃ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തഥാ കതിപയർമാസൈർ വൃഷ്ണിഭോജാന്തകാദയഃ യയുപ്രഭാസം സംഹൃഷ്ടാരതൈർദേവാ വിമോഹിതഃ. തഥാ കതിപയർമാസൈർ വൃഷ്ണിഭോജാന്തകാദയഃ യയുപ്രഭാസം സംഹൃഷ്ടാരതൈർദേവാ വിമോഹിതഃ. ഹരേ കൃഷ്ണ. ഒരാളെ ചൊല്ലിക്കോളൂ. ശ്രീജാജി മാതാജി. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी. ओम नमो भगवते वासुदेवाय.
ततः कतिपयैर्मासैर्वृष्णिभोजान्तकादयः ययुप्रभासं संकृष्टा रथैर्देव विमोहिताः. हरे कृष्ण. हरे कृष्ण. सिंधु माता जी चलिए कृष्ण. कृष्ण प्रभु जी. ओम नमो भगवते वासुदेवाय. ततः कतिपयैर्मासैर्वृष्णिभोजान्तकादयः ययुप्रभासं संहृष्टा रथैर्देव विमोहिताः. हरे कृष्ण प्रभु जी. हरे कृष्ण माता जी. सीतारामन माता जी. हरे कृष्ण. हरे कृष्ण प्रभु जी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. ततः कतिपयैर्मासैर्वृष्णिभोजान्तकादयः हरे कृष्ण माता जी. टाइप है. ओके चलिए माता जी अनम्यूट ചെയ്തോളൂ. हरे कृष्ण. हरे कृष्ण प्रभु जी ഞാൻ ചെല്ലിലോ. ओके ओके ശരി. ओके विजयनारायण माता जी. हरे कृष्ण माता जी चलिए. हरे कृष्ण प्रभु जी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. ततः कतिपयैर्मासैर्वृष्णिभोजान्तकादयः ययुप्रभासं संहृष्टा रथैर्देव विमोहिताः. हरे कृष्ण प्रभु जी. हरे कृष्ण माता जी. ओके കേട്ടില്ലേ प्रभु जी. हाँ ओके ओके. स्वर्णप्रभा माता जी. हरे कृष्ण माता जी. हरे कृष्ण प्रभु जी. चलिए. ओम नमो भगवते वासुदेवाय. ततः कतिपयैर्मासैर्वृष्णिभोजान्तकादयः ययुप्रभासं संहृष्टा यथैर्देव विमोहिताः. कृष्ण प्रभु जी. हरे कृष्ण माता जी. शारदा नायर माता जी. हरे कृष्ण माता जी. हरे कृष्ण प्रभु जी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. ततः कतिपयैर्मासैर्वृष्णिभोजान्तकादयः ययुप्रभासं संहृष्टा रथे देवा विमोहिताः. हरे कृष्ण. हरे कृष्ण माता जी. राजी माता जी. हरे कृष्ण माता जी. हरे कृष्ण प्रभु जी. चलिए. ओम नमो भगवते वासुदेवाय. ततः कतिपयैर्मासैर्वृष्णिभोजान्तकादयः ययुप्रभासं संहृष्टा रथैर्देवा विमोहिताः. हरे कृष्ण प्रभु जी. हरे कृष्ण माता जी. अनिता कुमारी माता जी. हरे कृष्ण माता जी. हरे कृष्णा प्रभु जी. चलिए. ओम नमो भगवते वासुदेवाय. तदा कतिपयैर्मासैर्वृष्णिभोजान्तकादयः युयुप्रभासं संहृष्टा रथैर्देव विमोहिताः. हरे कृष्णा प्रभु जी. हरे कृष्ण माता जी. रमणी माता जी. हरे कृष्ण माता जी. चलिए. हरे कृष्ण चलिए माता जी. शारदा जी नंबर माता जी. हरे कृष्ण माता जी. चलिए. हरे कृष्णा प्रभु जी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. ततः कतिपयैर्मासैर्वृष्णिभोजान्तकादयः ययुप्रभासं संहृष्टा रथैर्देव विमोहितः. हरे कृष्णा प्रभु जी. हरे कृष्ण माता जी. ओके आदिदेवी अम्मा माता जी. हरे कृष्ण माता जी. हरे कृष्ण प्रभु जी. ओम नमो भगवते वासुदेवाय. ततः कतिपयैर्मासैर्वृष्णिभोजान्तकादयः ययुप्रभासं संहृष्टा रथैर्देव विमोहिताः. हरे कृष्ण प्रभु जी. हरे कृष्ण माता जी. सुनीता जयराज माता जी. हरे कृष्ण माता जी. हरे कृष्णा प्रभु जी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. ततः कतिपयैर्मासैर्वृष्णिभोजान्तकादयः ययुप्रभासं संहृष्टा रथैर्देव विमोहिता. हरे कृष्णा प्रभु जी. हरे कृष्ण माता जी. तंगमणि माता जी. हरे कृष्ण माता जी. चलिए. हरे कृष्णा प्रभु जी. हरे कृष्ण. ओम नमो भगवते वासुदेवाय.
तदा कदिबैर्मासैर्वृष्णिभोजान्तकादयः ययुप्रभासं संहृष्टा हृदैर्देवा विमोहिताः। हरे कृष्णा। हरे कृष्ण माता जी। शोभा माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय तदा कतिपयर्मासे विष्णुभोजान्तकादयः ययुप्रभासं संहृष्टा हृदैर्देव विमोहितः। हरे कृष्णा। हरे कृष्ण माता जी। वत्सला शाजी माता जी, हरे कृष्ण माता जी। हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय तत कतिपैर्मासैर्वृष्णिभोजान्तकादयः ययुप्रभासं संहृष्टा हृदैर्देव विमोहिताः। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। जमीला माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय ततः कतिपयैर्मासैर्वृष्णिभोजान्तकादयः ययुप्रभासं संहृष्टा हृदैर्देवा विमोहिताः। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। सुप्रभा माता जी, हरे कृष्ण माता जी। कृष्ण प्रभु जी। बिल्कुल। नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय ततः कतिपयैर्मासैर्वृष्णिभोजान्तकादय ययुप्रभासं संहृष्टा हृदैर्देव विमोहिताः। हरे हरे कृष्णा। कृष्ण, हरे कृष्ण माता जी। प्रतिभा माता जी, हरे कृष्ण माता जी। हरे प्रभु। हरे कृष्ण। ओम नमो देवाय तथा कतिपयैर्मासे वृष्णिभोजान्तकादयः ययुप्रभासं संहृष्टा हृदैर्देव विमोहिताः। हरे कृष्ण प्रभु। हरे कृष्ण माता जी। ओके। वसंता माता जी, हरे कृष्ण माता जी। हरे कृष्णा प्रभु जी। बिल्कुल। ओम नमो भगवते वासुदेवाय। हरे कृष्ण। पंकजेश माता जी, बिल्कुल माता जी। हरे कृष्ण। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय नमः। भोजान्तकादयः हरे कृष्ण प्रभु जी। ഞാൻ ചൊല്ലട്ടെ? ഓക്കെ മാതാജി ചൊല്ലിക്കോളൂ. വസന്ത മാതാജിക്ക് എന്താ നെറ്റ്വർക്ക് പ്രശ്നങ്ങളുണ്ടാവും, കുറച്ച് കേട്ട് അതെ കേട്ടില്ല. ചൊല്ലിക്കോളൂ മാതാജി, ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ നമഃ. തത്കതിപതിയേർമസ്യ വൃഷ്ണിഭോജാന്തകാദയാ യയുപ്രയാസം സംപൃഷ്ടാ രതിർദേവ വിമോഹിതാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രാമേന്ദ്ര പ്രഭു, ഹരേ കൃഷ്ണ പ്രഭു. ओम नमो भगवते वासुदेवाय ततः कतिपयैर्मासैर्वृष्णिभोजान्तकादयः ययुप्रभासं संहृष्टा हृदैर्देव विमोहिताः। हरे कृष्ण। हरे कृष्ण माताजी। हरे कृष्ण प्रभु। ओके सॉरी। हरे कृष्ण। वत्सला जी माताजी, हरे कृष्ण माताजी। हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय तदा कतिपयैर्मासैर्वृष्णिभोजान्तकादयः ययुप्रभासं संहृष्टा हृदैर्देव विमोहितः। हरे कृष्णा। कृष्ण प्रभु जी। हरे कृष्ण माताजी। वत्सला माताजी, हरे कृष्ण माताजी। विजय कुमारी माताजी, हरे कृष्ण माताजी। चलिए माताजी। कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय ततः कतिपयैर्मासैर्वृष्णिभोजान्तकादयः ययुप्रभासं संहृष्टा हृदैर्देव विमोहिताः। हरे कृष्ण प्रभु जी। हरे कृष्ण। हरे कृष्ण। ओके। कृष्ण माताजी, चलिए माताजी। हरे कृष्ण प्रभु जी। हरे कृष्ण।
ഓം നമോ ചൊല്ലിക്കഴിഞ്ഞവര് നെറ്റ്വർക്കിന്റെ പ്രശ്നമുണ്ട് എല്ലാവർക്കും, അപ്പൊ എനിക്ക് മ്യൂട്ട് ചെയ്യാൻ കഴിയുന്നില്ല, അതുകൊണ്ടാണ്. ഓക്കെ, കൃഷ്ണ ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ തദക്കതിപയേർമാസേ വൃഷ്ണിഭോജാന്തകാദയഃ യയുപ്രഭാസം സംഹൃഷ്ടാ രതിർദേവ വിമോഹിതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശോഭാ പ്രദീപ് മാതാജി, ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. हरे कृष्ण प्रभु जी. ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय तदा कतिपयैर्मासैर् वृष्णिभोजान्तकादयः ययुप्रभासं संहृष्टा तदेर्देवमि विमोहितः. हरे कृष्ण. ഹരേ കൃഷ്ണ മാതാജി. വത്സലയം മാതാജി, ഹരേ കൃഷ്ണ മാതാജി. हरे कृष्णा प्रभु जी. ചൊല്ലിക്കോളൂ. ओम नमो भगवते वासुदेवाय तदा कतिपयैर्मासैर् वृष्णिभोजान्तकादयः ययो प्रभासं संहृष्टो रथैर्देवा विमोहिताः. हरे कृष्णा प्रभु जी. ഹരേ കൃഷ്ണ മാതാജി. എന്താണ് കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ മാതാജി. हरे कृष्ण प्रभु जी. ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय ततः कतिपयैर्मासैः वृष्णिभोजान्तकादयः ययुप्रभासं संहृष्टा रथैर्देव विमोहिताः. हरे कृष्ण प्रभु जी. ഹരേ കൃഷ്ണ മാതാജി. ഇതിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം. തഥാ അതിനുശേഷം കതിപയെ കുറച്ച് മാസങ്ങൾ കടന്നുപോകുന്നു. വൃഷ്ണികുലത്തിന്റെ പിൻഗാമികൾ, ഭോജകുലത്തിന്റെ പിൻഗാമികൾ, അന്തക ആദയ മറ്റുള്ളവരും അന്തകന്റെ പുത്രന്മാരെ പോലുള്ളവർ യയോ പോയി പ്രഭാസ എന്നു പേരുള്ള തീർത്ഥകേന്ദ്രം തീർത്ഥാടന കേന്ദ്രം സംഹൃഷ്ട വളരെ ആഹ്ലാദപൂർവം തതൈ അവരുടെ രഥങ്ങളിൽ ദേവ കൃഷ്ണനാൽ വിമോഹിത ആശയക്കുഴപ്പത്തിലായി. വർത്തനം ഭാവാർത്ഥം സ്വാമി ചെയ്യും. മാസങ്ങൾക്ക് ശേഷം ഒരു നാൾ കൃഷ്ണനാൽ ആശയക്കുഴപ്പത്തിലാക്കപ്പെട്ട ദേവന്മാരുടെ അവതാരങ്ങളായ വൃഷ്ണി ഭോജകുലങ്ങളുടെ പിൻഗാമികളും അന്തകനും മറ്റ് ഭഗവാന്റെ അശാശ്വത ഭക്തന്മാർ ദ്വാരകയിൽ തുടർന്ന് പ്രഭാസ തീർത്ഥത്തിലേക്ക് പോയി. 26ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്ര സ്നാനത്വപിദ്രൂൻ ദേവാനാർഷീം ചൈവ തദംബസാ തർപ്പയിത്വാദവിപ്രേഭ്യോ ഗാവോ ബഹുഗുണാദതു. തത്ര അവിടെ സ്നാത്വാ സ്നാനം ചെയ്തു പിതൃക്കൾ ദേവൻ ഋഷീൻ മഹാമുനിമാർ കൂടി ഏവ തീർച്ചയായും അതിന്റെ അംബസ ജലത്താൽ തർപ്പിത്വ പ്രസാദിപ്പിച്ച് അതിനുശേഷം പെട്ടെന്ന് വിപ്രേഭ്യ ബ്രാഹ്മണർക്ക് ഗാവഹ പശുക്കൾ ബഹുഗുണ വളരെ ഉപകരിക്കുന്ന ദദുഹു ദാനം ചെയ്തു. വർത്തനം ഭാവാർത്ഥനെ എല്ലാവരും അവിടെ എത്തി കുളിച്ച് തീർത്ഥജലത്താൽ തർപ്പണം ചെയ്ത് പിതൃക്കളെയും ദേവന്മാരെയും മഹാമുനികളെയും സംപ്രീതരാക്കി. അവർ ബ്രാഹ്മണർക്ക് ഗോദാനം ചെയ്തു. ഭാവാർത്ഥം ശിലപ്രഭുപാദിച്ചു. ഭഗവാന്റെ ഭക്തന്മാരിൽ വിവിധ വിഭാഗക്കാരുണ്ട്. നിത്യസിദ്ധന്മാരും സാധനാസിദ്ധന്മാരുമാണ് അവരിൽ പ്രധാനം. നിത്യസിദ്ധന്മാരായ ഭക്തന്മാർ ഭഗവാന്റെ ലക്ഷ്യനിർവഹണത്തിനായി ചിലപ്പോഴൊക്കെ ഭൗതിക പ്രകൃതിയിലേക്ക് വരാറുണ്ടെങ്കിലും അവർ ഭൗതിക പ്രകൃതിയിൽ നിബന്ധിച്ചു പോകില്ല. സാധന സിദ്ധ ഭക്തന്മാർ ഉപാധിബദ്ധരായ ആത്മാക്കളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. സാധനാ ഭക്തന്മാരിൽ മിശ്ര ഭക്തന്മാരും പരിശുദ്ധ ഭക്തന്മാരും ഉണ്ട്. മിശ്ര ഭക്തന്മാർ ചില സമയങ്ങളിൽ ഫലകാംക്ഷങ്ങളായ പ്രവൃത്തികളിൽ ആകൃഷ്ടരാവുകയും തത്വശാസ്ത്രപരമായ അഭ്യൂഹങ്ങളിൽ മുഴുകുകയും ചെയ്യും. പരിശുദ്ധ ഭക്തന്മാരാകട്ടെ തങ്ങൾ എവിടെയായാലും എങ്ങനെയായാലും ഇത്തരം മിശ്രിതങ്ങളിൽ നിന്ന് സ്വതന്ത്രമായി പൂർണ്ണമായും ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങളിൽ മുഴുകും. പരിശുദ്ധ ഭക്തന്മാർ ഭഗവത് സേവനത്തിനെ മാറ്റിവെച്ച് തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കുവാൻ പോലും താല്പര്യരാകാറില്ല. ഭഗവാന്റെ ആധുനിക കാലത്ത് ഒരു മഹാഭക്തനായ ശ്രീ നരോത്തമദാസ് താക്കൂർ ഇങ്ങനെ പാടുന്നു: തീർത്ഥഘട്ടങ്ങളിലെ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നത് മനസ്സിന്റെ മറ്റൊരു മൗഢ്യതയാകുന്നു.
കാരണം ഭഗവാന് വേണ്ടിയുള്ള ഭക്തി ഉപാസന എവിടെയായിരുന്നാലും അത് ആത്മീയതയുടെ പരിപൂർണതയിലാകുന്നു. ഭഗവാന്റെ അതീന്ദ്രിയ സ്നേഹ സേവനത്താൽ പരിപൂർണമായി സംതൃപ്തരാകുന്ന പരിശുദ്ധ ഭക്തന്മാർക്ക് തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കേണ്ട ആവശ്യമേ ഇല്ല. പക്ഷെ അത്രത്തോളം പുരോഗതി പ്രാപിച്ചിട്ടില്ലാത്തവർ തീർത്ഥസങ്കേതങ്ങൾ സന്ദർശിക്കുകയും നിർദ്ദിഷ്ട ആചാരങ്ങൾ അനുഷ്ഠിക്കുകയും വേണം. യദുകുലത്തിന്റെ ഒരു ഭാഗം രാജകുമാരന്മാർ പ്രവാസത്തിലേക്ക് പോയി ആ പുണ്യസങ്കേതത്തിൽ തങ്ങളുടെ പിതൃക്കൾക്കും മറ്റുള്ളവർക്കും ചെയ്യേണ്ട കർമ്മങ്ങളെല്ലാം ചെയ്തു. നിയമപ്രകാരം ഓരോ മനുഷ്യജീവിയും ഈശ്വരനോടും ദേവന്മാരോടും മഹാമുനിമാരോടും മറ്റു ജീവികളോടും സാധാരണ ജനങ്ങളോടും പിതൃക്കളോടും മറ്റും അവരിൽ നിന്നും സ്വീകരിച്ചിട്ടുള്ള വിവിധ സംഭാവനകൾക്ക് കടപ്പെട്ടവരാണ്. അവർക്ക് സംതൃപ്തി തിരിച്ചു നൽകാനുള്ള ബാധ്യത എല്ലാവർക്കും. പ്രഭാസ തീർത്ഥത്തിലേക്ക് പോയ യദുക്കൾ രാജകീയ ദാനാചാര പ്രകാരം ഭൂമി, സ്വർണം, നല്ല കറവിയുള്ള പശുക്കൾ തുടങ്ങിയവ ദാനം ചെയ്തും മറ്റ് നിർദ്ദിഷ്ട കർമ്മങ്ങൾ അനുഷ്ഠിച്ചും തങ്ങളുടെ കടമകൾ നിർവഹിച്ചു. അടുത്ത ശ്ലോകത്തിൽ അതേപറ്റി വിശദീകരിച്ചു. 27ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ ഭഗവതേ വാസുദേവായ ഭഗവതേ വാസുദേവായ. ഹിരണ്യം രജതം ശയ്യാം വാസാംസ്യാജിന കമ്പളാൻ ജ്ഞാനം രഥാനിപാൻ കന്യാതരാം വൃത്തികരീമപി. ഹിരണ്യം സ്വർണം, രജതം സ്വർണ്ണ നാണയങ്ങൾ, ശയ്യാം കിടക്കകൾ, വാസാംശി വസ്ത്രം, അജിന ഇരിപ്പിടങ്ങൾക്കുള്ള മൃഗത്തോൾ, കമ്പളാൻ പുതപ്പുകൾ, യാനം കുതിരകൾ, രഥാൻ രഥങ്ങൾ, ഇബാൻ ആനകൾ, കന്യഹ പെൺകുട്ടികൾ, ധരാം ഭൂമി, വൃത്തികരീം ജീവിതമാർഗങ്ങൾ, അഭി അതിനും പുറമെ. വർത്തനം ഭാവാർത്ഥം ഭക്തി വേദാന്ത സ്വാമി. ബ്രാഹ്മണർക്ക് നല്ല കറവിയുള്ള പശുക്കളെ മാത്രമല്ല സ്വർണം, സ്വർണ്ണ നാണയങ്ങൾ, കിടക്ക, വസ്ത്രം, ആസനങ്ങൾക്കുള്ള മൃഗത്തോലുകൾ, പുതപ്പുകൾ, കുതിരകൾ, ആനകൾ, പെൺകുട്ടികൾ, ഭൂമി തുടങ്ങിയവയും ദക്ഷിണയായി സമ്മാനിച്ചു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ. ആ ദാനങ്ങളെല്ലാം സമൂഹത്തിന്റെ ആത്മീയവും ഭൗതികവുമായ ക്ഷേമത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ച ബ്രാഹ്മണർക്ക് വേണ്ടിയായിരുന്നു. ബ്രാഹ്മണർ പ്രതിഫലത്തിന് വേണ്ടിയായിരുന്നില്ല സേവനം ചെയ്തത്. എങ്കിലും സമൂഹം അവരുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റിയിരുന്നു. വിവാഹത്തിന് തടസ്സങ്ങൾ ഉണ്ടായിരുന്ന ബ്രാഹ്മണർക്ക് വേണ്ടിയായിരുന്നു പെൺകുട്ടികളെ ദാനം ചെയ്തിരുന്നു. ഇതൊക്കെ മൂലം ബ്രാഹ്മണർക്ക് സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ക്ഷത്രിയരും ധനികരായ വ്യാപാരികളും ബ്രാഹ്മണർക്ക് വേണ്ടതെല്ലാം നൽകി. ബ്രാഹ്മണർ തിരിച്ച് സമൂഹത്തിന്റെ മുഴുവൻ അഭ്യുന്നതിക്കും വേണ്ടി സ്വയം സമർപ്പിതമായി. വിഭിന്ന ജാതികൾ തമ്മിലുള്ള സാമൂഹിക സഹകരണത്തിന്റെ മാർഗം അതായിരുന്നു. ബ്രാഹ്മണീയ യോഗ്യതകളൊന്നും ഇല്ലാത്ത സമൂഹത്താൽ തീറ്റിപ്പോറ്റപ്പെട്ട ബ്രാഹ്മണ സമൂഹം അഥവാ ബ്രാഹ്മണ ജാതി ആലസ്യത്തിലാണ്ട് ക്രമേണ ബ്രഹ്മബന്ധുക്കൾ അഥവാ യോഗ്യതയില്ലാത്ത ബ്രാഹ്മണരായി തരം താഴ്ന്നപ്പോൾ സമൂഹത്തിലെ മറ്റുള്ളവരും ക്രമേണ പുരോഗമനാത്മകമായ ജീവിത നിലവാരമില്ലാത്തവരായി നിബന്ധിച്ചു. ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളത് പോലെ ജാതി സമ്പ്രദായം ഓരോ സമൂഹവും ഏർപ്പെട്ടിരുന്ന തൊഴിലിന്റെ അടിസ്ഥാനത്തിൽ ഭഗവാൻ തന്നെ സൃഷ്ടിച്ചതാണ്. അല്ലാതെ ഇന്നത്തെ തരം താഴ്ന്ന സമൂഹം തെറ്റായി വ്യാഖ്യാനിക്കുന്നത് പോലെ ജന്മത്തിന്റെ അടിസ്ഥാനത്തിലല്ല. 28ാമത്തെ ശ്ലോകം, അവസാനത്തെ ശ്ലോകം കൂടി നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്നം ചോരുരസം തേഭ്യോ തത്വാ ഭഗവദർപ്പണം ഗോവീ പ്രാർത്ഥസവ ശൂര പ്രാണേ മുർഭുവി മൂർധബി. അന്നം ചോരുരസം തേഭ്യോ തത്വാ ഭഗവദർപ്പണം ഗോവീ പ്രാർത്ഥസവ ശൂര പ്രാണേ മുർഭുവി മൂർധബിഹി. അന്നം ആഹാരസാധനം, ച അതോടുകൂടി ഒരു രസം വളരെ രുചികരമായ തേഭ്യ ബ്രാഹ്മണർക്ക് വേണ്ടി തത്വ വിതരണം ചെയ്ത ശേഷം ഭഗവത് അർപ്പണം ആദ്യം പരമദിവത്വം പുരുഷനായ ഭഗവാന് സമർപ്പിക്കുന്ന ഗോ പശുക്കൾ, വിപ്ര ബ്രാഹ്മണർ, അർത്ഥ ലക്ഷ്യം, അസവഹ ജീവിത ലക്ഷ്യം, ശൂരഹ ധീരന്മാരായ ക്ഷത്രിയർ, പ്രണയമുഹു പ്രണാമങ്ങൾ അർപ്പിച്ചു, ഭുവി നിലത്ത് സ്പർശിക്കുന്ന, മൂർധാഭിഹി അവരുടെ ശിരസ്സുകളാൽ. ഉത്തരം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി. അതിനുശേഷം അവർ ഭഗവാന് സമർപ്പിച്ച വളരെ രുചികരമായ ആഹാര സാധനങ്ങൾ ബ്രാഹ്മണർക്ക് വിതരണം ചെയ്യുകയും ശിരസ് തറയിൽ നമിച്ച് അവർക്ക് ബഹുമാനപൂർണമായ പ്രണാമങ്ങൾ അർപ്പിക്കുകയും ചെയ്തു. അവർ ഗോക്കളെയും ബ്രാഹ്മണരെയും സംരക്ഷിച്ച് പൂർണ്ണരായി ജീവിച്ചു. ഭാവാർത്ഥം ശ്രീലപ്രഭുപാദ ജയ്. പ്രഭാസ തീർത്ഥത്തിൽ യദുകുല പിൻഗാമികൾ പ്രകടിപ്പിച്ച സ്വഭാവം അങ്ങേയറ്റം സംസ്കാര സമ്പന്നവും മനുഷ്യന്റെ പരിപൂർണതയുടെ സൂചികയുമായിരുന്നു. മനുഷ്യ ജീവിതം പരിപൂർണമാകാൻ സംസ്കാരത്തിന്റെ 3 തത്വങ്ങൾ പാലിക്കപ്പെടും. ഗോക്കളെ സംരക്ഷിക്കുക,
ബ്രാഹ്മണീയ സംസ്കാരം കാത്തുസൂക്ഷിക്കുക. എല്ലാറ്റിനും ഉപരി ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായിരിക്കുക. ഭഗവാന്റെ ഭക്തനായി തീരാത്ത ഒരുവനും സ്വന്തം ജീവിതം പൂർണ്ണമാക്കാനാവില്ല. ജനന മരണങ്ങളും രോഗവും വാർദ്ധക്യവുമില്ലാത്ത ആത്മീയ ലോകത്തേക്ക് ഉയർത്തപ്പെടുമ്പോഴാണ് മനുഷ്യ ജീവിതം പരിപൂർണമാകും. മനുഷ്യ ജീവിതത്തിന്റെ ഏറ്റവും ഉന്നതമായ പരിപൂർണത ലക്ഷ്യം അതാണ്. ഈ ലക്ഷ്യമില്ലാതെ ഭൗതികമായ എന്തൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കിയാലും മനുഷ്യൻ എന്ന നിലയ്ക്കുള്ള ജീവിതം പരാജയമായിരിക്കും. ബ്രാഹ്മണരും ക്ഷത്രിയരും പരമദിവോത്തമ പുരുഷനെ ആദ്യം സമർപ്പിക്കാത്ത ഭക്ഷണം സ്വീകരിക്കില്ല. ഭഗവാന് സമർപ്പിച്ച ഭക്ഷണം ഭക്തർ സ്വീകരിക്കുന്നത് ഭഗവാന്റെ കാരുണ്യം എന്ന നിലക്കാണ്. അല്ലെ, ഭഗവത് പ്രസാദം. മനുഷ്യർക്കും മറ്റു ജന്തുജാലങ്ങൾക്കും വേണ്ട ആഹാര പദാർത്ഥങ്ങളെല്ലാം ധാന്യങ്ങൾ, പച്ചക്കറികൾ, പാൽ, ജലം തുടങ്ങി മുഖ്യ ആവശ്യങ്ങൾക്കുള്ളവ ഭഗവാൻ തന്നിട്ടുണ്ടെന്നും ഇവയൊന്നും മനുഷ്യ പ്രയത്നത്താൽ സ്ഥാപിതമായിട്ടുള്ള പരീക്ഷണശാലകളിലോ ഫാക്ടറികളിലോ ഒരു ശാസ്ത്രജ്ഞനാലും ഉൽപ്പാദിപ്പിക്കുവാൻ സാധ്യമല്ലെന്നുമുള്ള ബോധം ഓരോ മനുഷ്യജീവിക്കും ഉണ്ടായിരിക്കണം. മനുഷ്യരിൽ ബുദ്ധിജീവി സമൂഹം ബ്രാഹ്മണരെന്നും അവരിൽ പരമമായ സത്യത്തെ ഭഗവാന്റെ വ്യക്തിഗത രൂപത്തിൽ സാക്ഷാത്കരിച്ചവർ വൈഷ്ണവരെന്നും വിളിക്കപ്പെട്ടു. എന്നാൽ ഈ ഇരു കൂട്ടരും യാഗത്തിന്റെ അവശിഷ്ടങ്ങളായ ഭക്ഷണപദാർത്ഥങ്ങൾ സ്വീകരിക്കുകയും യജ്ഞപുരുഷനായ വിഷ്ണുവിനെ സംതൃപ്തനാക്കുകയാണ് യാഗത്തിന്റെ ആത്യന്തിക ലക്ഷ്യം. യാഗാവശിഷ്ടങ്ങൾ ഭക്ഷിക്കുന്ന ഒരുവൻ എല്ലാ പാപങ്ങളിൽ നിന്നും മോചിതനാകുമെന്നും ശാരീരിക ആവശ്യത്തിന് വേണ്ടി മാത്രം പാചകം ചെയ്യുന്ന ഭക്ഷണം കഴിക്കുന്നവൻ പാപബാധിതനാകുമെന്നും ഭഗവത്ഗീത 3:13 പറയുന്നു. പ്രഭാസ തീർത്ഥഘട്ടത്തിൽ യദുക്കൾ ശുദ്ധ ബ്രാഹ്മണർക്ക് വിതരണം ചെയ്ത ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം ആദ്യം പരമദിവോത്തമ കൃഷ്ണനായ ഭഗവാൻ വിഷ്ണുവിന് സമർപ്പിച്ചതാണ്. യദുക്കൾ ശിരസ്സുകൊണ്ട് ഭൂമിയെ സ്പർശിച്ച ആത്മാർത്ഥതയോടെയാണ് പ്രണാമം അർപ്പിച്ചത്. സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളോടുമുള്ള സേവന സഹകരണത്തോടെ മനുഷ്യ പരിപൂർണത നേടുന്നതിന് യദുക്കൾക്കും ജ്ഞാനം ഉണർത്തപ്പെട്ട എല്ലാ കുടുംബാംഗങ്ങൾക്കും വൈദിക സംസ്കാരത്തിൽ പരിശീലനം ലഭിച്ചു. ഒരു രസം എന്ന വാക്കും ഇവിടെ അർത്ഥവത്താണ്. പാലും പച്ചക്കറികളും ധാന്യങ്ങളും ചേർത്ത് 100 കണക്കിന് രുചികരങ്ങളായ ഭക്ഷണപദാർത്ഥങ്ങൾ തയ്യാറാക്കാം. ഇവയെല്ലാം ഗുണമേന്മ ഉള്ളതാകിയാൽ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ വിഷ്ണുവിന് സമർപ്പിക്കും. ഭഗവത്ഗീതയിൽ 9:26 പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ ഭക്തന്മാർ ഭക്തിയുത സേവനമായി സമർപ്പിക്കുന്ന ഫലങ്ങൾ, ദളങ്ങൾ, പുഷ്പങ്ങൾ, ദ്രവ്യങ്ങൾ മുതലായവയുടെ നിലവാരത്തിലുള്ള ആഹാര പദാർത്ഥങ്ങളെ ഭഗവാൻ വിധിക്കുന്നു. ഭഗവാന് വേണ്ടിയുള്ള യഥാർത്ഥ സമർപ്പണത്തിന്റെ ഏക മാനദണ്ഡം ഭക്തി ഉപാസനയാണ്. ഭക്തന്മാർ ആദരപൂർവം സമർപ്പിക്കുന്ന അത്തരം ഭക്ഷ്യപദാർത്ഥങ്ങൾ താൻ സസന്തോഷം സ്വീകരിക്കുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകുന്നു. അതിനാൽ എങ്ങനെ വിധി എഴുതിയാലും യദുക്കൾ പരിപൂർണ പരിശീലനം സിദ്ധിച്ച സംസ്കാര സമ്പന്നരും ശ്രേഷ്ഠരായ ബ്രാഹ്മണ മുനികൾ അവരെ ശപിക്കാനിടയായത് ഭഗവാന്റെ ഇച്ഛാനുസരണം മാത്രമായിരുന്നു. ബ്രാഹ്മണരോടും വൈഷ്ണവരോടും നിസ്സാരന്മാരോടെന്ന പോലെ ലാഘവ ബുദ്ധിയ പെരുമാറരുതെന്ന് ബന്ധപ്പെട്ട എല്ലാവർക്കും നൽകിയ താക്കീതുകളായിരുന്നു ഈ സംഭവം. അങ്ങനെ ശ്രീമദ് ഭാഗവതം 3-ാം സ്കന്ധം ഭഗവാന്റെ വൃന്ദാവനത്തിന് പുറത്തു ലീലകൾ എന്ന 3-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വ്യാഖ്യാനം സമാപിക്കുന്നു. പ്രഭുപാദ് കി ജയ്. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമുദിരേ. നഷ്ടപ്രായുഷഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിൻ നാമേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരസുന്ദരായ രാധികാരി ഹരേ കൃഷ്ണായ കൃഷ്ണവത്തായ ശ്രീപ്രഭുപാദേ മുത്തായ ഗൗരപ്രേമ ഹരേ കൃഷ്ണ. ഇവിടെ 25-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, മാസങ്ങൾക്ക് ശേഷം ഒരു നാൾ കൃഷ്ണനാൽ ആശയക്കുഴപ്പത്തിലാകപ്പെട്ട ദേവന്മാരുടെ അവതാരങ്ങളായ വൃഷ്ണി ഭോജകുലങ്ങളിലെ പിൻഗാമികളും മന്ദകനും മറ്റു ഭഗവാന്റെ ശാശ്വത ഭക്തന്മാർ ദ്വാരകയിൽ തുടർന്ന് പ്രഭാസ തീർത്ഥത്തിലേക്ക് പോയി. പ്രഭാസ തീർത്ഥം അവിടെ പോയിട്ട് പിതൃക്കൾക്കും മറ്റു പൂജകളൊക്കെ ചെയ്തതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്.
അടുത്ത ശ്ലോകത്തിൽ പറയുന്ന 26-ാമത്തത്. എല്ലാവരും അവിടെ എത്തി കുളിച്ച് തീർത്ഥജലത്താൽ തർപ്പണം ചെയ്ത് പിതൃക്കളെയും ദേവന്മാരെയും മഹാമുനികളെയും സംപ്രീതരാക്കി അവർ ബ്രാഹ്മണർക്ക് ഗോദാനം ചെയ്തു. പ്രഭുപാദന്റെ ഭാവാർത്ഥം പറഞ്ഞു, ഭഗവാന്റെ ഭക്തന്മാരിൽ വിവിധ വിഭാഗക്കാരുണ്ട്. രണ്ടെണ്ണം ഉള്ളതില് നിത്യസിദ്ധന്മാരും സാധനാസിദ്ധന്മാരുമാണ്. ഒരു പ്രധാന നിത്യസിദ്ധരായ ഭക്തന്മാർ ഭഗവാന്റെ ലക്ഷ്യ നിർവഹണത്തിനായി ചിലപ്പോഴൊക്കെ ഭൗതിക പ്രകൃതിയിലേക്ക് വരാറുണ്ടെങ്കിലും അവർ ഭൗതിക പ്രകൃതി നിബന്ധിച്ചു പോകില്ല. സാധനാസിദ്ധ ഭക്തന്മാർ ഉപാധിപതരായ ആത്മാക്കളിൽ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. സാധനാ ഭക്തന്മാരിൽ മിശ്ര ഭക്തന്മാരും പരിശുദ്ധ ഭക്തന്മാരും. മിശ്രഭക്തന്മാർ ചില സമയങ്ങളിൽ ഫലകാംക്ഷങ്ങളായ പ്രവൃത്തികൾ ആകൃഷ്ടരാവുകയും തത്വശാസ്ത്രപരമായ അഭ്യുതങ്ങളിൽ നിന്നും ചെയ്യും. പരിശുദ്ധ ഭക്തന്മാരാകട്ടെ താങ്കൾ എവിടെയായാലും എങ്ങനെയായാലും ഇത്തരം മിശ്രിതങ്ങളിൽ നിന്നും സ്വതന്ത്രരായി പൂർണ്ണമായും ഭഗവാന്റെ ഭക്തി സേവനങ്ങളിൽ മുഴുകും. ശ്രീല പ്രഭുപാദരെ പോലുള്ള പരിശുദ്ധ ഭക്തന്മാരൊക്കെ നിത്യസിദ്ധന്മാരാണ്. അവരൊക്കെ ഇവിടെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനായിട്ട് പതിതായിട്ടുള്ള ആത്മാക്കളെ ഉദ്ധരിക്കാനായിട്ട് ഇവിടെ ഭൗതിക ലോകത്തിൽ വന്നിട്ടുള്ളതാണ്. അല്ലെ? നമ്മളൊക്കെ അങ്ങനെയാണോ? അല്ല അല്ലെ? നമ്മളൊക്കെ ഇവിടെ നമ്മുടെ കർമ്മഫലത്തിന്റെ ഭാഗമായിട്ട് നമ്മളൊക്കെ ഇവിടെ എത്തിയിട്ടുള്ളതാണ്. അല്ലെ? നമ്മള് സാധനാസിദ്ധന്മാരാണ്. ഭക്തിയുടെ സേവന പ്രവർത്തനം ഭക്തിയുടെ സേവന പ്രവർത്തനങ്ങൾ ചെയ്തിട്ട് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകേണ്ടതാണ്. അല്ലെ? അവരൊക്കെ ഭഗവാന്റെ അടുത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളതാണ്. നമ്മളെ പോലുള്ള പതിതാത്മാക്കളെയൊക്കെ മോചിപ്പിക്കുവാനായിട്ട് അവരെയൊക്കെ കൃഷ്ണാവബോധം നൽകി തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാനായിട്ട്. അപ്പൊ അങ്ങനെയുള്ള നിത്യസിദ്ധന്മാര് അവരെ കുറിച്ച് പറഞ്ഞു, അവരൊരിക്കലും ഭൗതിക പ്രകൃതിയിൽ നിബന്ധിച്ച് പോകാറില്ല. നേരത്തെ പറഞ്ഞു ഭഗവാന്റെ കൂടെ വന്നിട്ടുള്ള യദുകുലത്തിൽ വന്നിട്ടുള്ളവരൊക്കെ ഉപരിലോകങ്ങളിലുള്ളവരാണ്. ദേവന്മാരും ഉപദേവതമാരും മറ്റുള്ള ഋഷിമാരും മറ്റുമൊക്കെയാണ്. അല്ലെ? അവരൊക്കെ ഭഗവാന്റെ ഈ ലീലകൾ കഴിഞ്ഞ് ഭഗവാൻ ലീലകൾ അവസാനിപ്പിക്കുമ്പോൾ അവർക്കും തിരിച്ച് അവരുടെ ലോകങ്ങളിലേക്ക് പോകാനുണ്ട്. അല്ലെ? അതുകൊണ്ട് നമ്മൾ നേരത്തെ പഠിച്ചു ഇങ്ങനെയുള്ള മഹർഷിമാരുടെ ശാപം എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ ഇച്ഛപ്രകാരമാണ് എന്നുള്ള കാര്യം. പിന്നീട് പ്രഭുപാദർ പറയുന്നു, പരിശുദ്ധ ഭക്തരാകട്ടെ താങ്കൾ എവിടെയായാലും എങ്ങനെയായാലും ഇത്തരം നിശ്ചിതങ്ങളുടെ സ്വതന്ത്രമാണ്. ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ മുഴുവൻ പരിശുദ്ധ ഭക്തന്മാർ ഭഗവത് സേവനത്തിന് മാറ്റിവെച്ച് തീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കുവാൻ പോലും തൽപരരാകാറില്ല. അവർക്ക് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തു തീർക്കാൻ തന്നെ സമയം പോരാതെ വരുന്നു. അല്ലെ? പിന്നീട് തീർത്ഥസ്ഥലങ്ങള് സന്ദർശിക്കുവാൻ പോകും. അല്ലെ? ശ്രീല പ്രഭുപാദരെ ലോകം മുഴുവൻ സഞ്ചരിച്ച് കൃഷ്ണാബോധം പ്രചരിപ്പിക്കുകയുണ്ടായി. 108 ക്ഷേത്രങ്ങൾ സ്ഥാപിക്കുകയുണ്ടായി. ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ ഡിസ്കൗണ്ട്. അപ്പോ അവരോടൊക്കെ പ്രഭുപാദർ പറഞ്ഞു, നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ ഭഗവാന്റെ ഭക്തിത സേവനങ്ങൾ ചെയ്യുക. വൃന്ദാവനം എന്ന് പറയുന്നത് അത് നമ്മുടെ ഭഗവാൻ എവിടെയാണോ ഉള്ളത് അവിടെയാണ് വൃന്ദാവനം എന്ന് ശ്രീല പ്രഭുപാദർ പറയുന്നത്. അതുപോലെ തന്നെ അദ്വൈത ആചാര്യർ മഹാപ്രഭു വൃന്ദാവനത്തിലേക്ക് പുറപ്പെട്ടപ്പോൾ നിത്യാനന്ദ പ്രഭുവും കൂട്ടുകാരും ചേർന്നിട്ട് ഭഗവാനെ വഴിതിരിച്ച് ശാന്തിപുരത്തേക്ക് വിടുകയുണ്ടായി. ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ. അല്ലെ? ശാന്തിപുരത്തെത്തിയപ്പോഴേ ഭഗവാൻ അറിയില്ല ഭഗവാൻ അതീന്ദ്രിയമായിട്ടുള്ള ആ പാപത്തിലാണുള്ളത്. അതുകൊണ്ട് തന്നെ അദ്വൈതാചാര്യരോട് ചോദിക്കുകയുണ്ടായി, അദ്വൈതാചാര്യരെ നീയും വൃന്ദാവനത്തിലെത്തിയോ എന്ന് ചോദിക്കും. മഹാപ്രഭു ഗംഗയെ കാണുമ്പോൾ യമുനയായിട്ട് കരുതുകയാണ്. അപ്പോ യമുനയാണെന്ന് വിചാരിച്ചിട്ടാണ്. ഭഗവാൻ എല്ലാം അറിയാം. ഭഗവാനാണ് നമ്മൾ പഠിച്ചു. ചോരാഗ്ര ഗണ്യം പുരുഷൻ, ഏറ്റവും വലിയ കള്ളൻ ഭഗവാനാണ്. ഭഗവാനെ പറ്റിക്കാനായിട്ട് വേറെ ആർക്കും സാധിക്കും. അല്ലെ? എന്നാൽ ലീലയുടെ ഭാഗമായിട്ട് ഭഗവാൻ അങ്ങനെ ആ ലീലകൾ ആടുന്നില്ല. ഇപ്പോ വൃന്ദാവനമാണെന്ന് വിചാരിച്ചാൽ അവര് ശാന്തിപൂരിലെത്തിയപ്പോ അദ്വൈതാചാര്യ കണ്ടപ്പോ അദ്വൈതാചാര്യരോട് നീയും വൃന്ദാവനത്തിലെത്തിയോ അദ്വൈതാചാര്യരെ എന്ന് ചോദിച്ചപ്പോൾ അദ്വൈതാചാര്യർ പറഞ്ഞു, അങ്ങ് എവിടെയുണ്ടോ അവിടമാണ് വൃന്ദാവനം. ഓ ശ്രീല പ്രഭുപാദർ അത് തന്നെയാണ് പറഞ്ഞത്. നമ്മൾ എവിടെയാണോ സേവനങ്ങൾ ചെയ്യുന്നത് ഭഗവാന്റെ സേവനങ്ങൾ അവിടെ നിന്ന് തന്നെ ചെയ്യുക.
അല്ലെ? നമ്മുടെ മനസ്സിലാണ് വൃന്ദാവനം. ആ ഒരു കോൺഷ്യസ്നെസ് ആണ് വൃന്ദാവനം എന്ന് പറയുന്നത്. എപ്പോഴും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് ഭഗവാനെ ഓർത്തുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ് യഥാർത്ഥമായിട്ട് അർത്ഥമാക്കുന്നത് ചിലപ്പോൾ പറയും. വൃന്ദാവനം ഭഗവാന്റെ ദിവ്യധാമം തന്നെയാണ്. അത് നമ്മൾ സന്ദർശിക്കേണ്ടത് തന്നെയാണ്. എന്നാൽ സ്ഥിരമായിട്ട് അങ്ങനെ ധാമില് വസിക്കരുതെന്ന് പറയും. അത് അവസാന ഘട്ടങ്ങളിൽ വാനപ്രസ്ഥം അങ്ങനെയുള്ള സമയത്തൊക്കെ സന്ദർശിക്കുവാനുള്ളതാണ് തീർത്ഥസ്ഥലങ്ങൾ. എങ്കിലും ക്ഷേത്രങ്ങളിൽ നമുക്ക് സേവനങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ വിട്ടിട്ട് വൃന്ദാവനത്തിലേക്ക് പോകുന്നത് അങ്ങനെ അതിനെ പ്രഭുപാദർ ഒരിക്കലും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. എവിടെയാണ് ഉള്ളത്? ലോകം മുഴുവൻ ഭക്തന്മാരുണ്ട് അല്ലെ? അവരൊക്കെ ഈ വൃന്ദാവനത്തിൽ വരികയാണെങ്കിൽ അവിടെ വൃന്ദാവനത്തിലെ സാധാരണ നിലയിൽ തന്നെ ഭക്തന്മാർക്ക് എന്താ പറയാ, ധാമുകളിൽ സ്ഥലങ്ങൾ സന്ദർശിക്കുവാനും താമസിക്കുവാനും ഒക്കെ അത്രയും തിരക്കാണ്. അപ്പൊ എല്ലാ ലോകത്തിലുള്ള എല്ലാവരും വന്നിട്ടുണ്ടെങ്കിലോ അവിടെ നിന്ന് എവിടെയും കാലുകുത്താനായിട്ട് സ്ഥലമില്ല. കാർത്തിക മാസം ഇനി വരാൻ വൃന്ദാവനത്തിലൊക്കെ കൃഷ്ണ ബലറാം മന്ദിറിലൊക്കെ പോയി കഴിഞ്ഞാൽ മംഗളാരതിക്ക് ഗേറ്റിന്റെ ഉള്ളിൽ പോലും കയറാനായിട്ട് സാധിക്കില്ല. റോഡിലൊക്കെ നിന്നിട്ട് മംഗളാരതി കാണുന്നത്. അങ്ങനത്തെ അവസ്ഥയാണ് കാർത്തിക മാസം. കാർത്തിക മാസം എല്ലാ ഭക്തന്മാരും സ്ഥിരമായിട്ട് വൃന്ദാവനത്തിൽ ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു പ്രഭുപാദർ. വൃന്ദാവനത്തിൽ നമ്മൾ ഭക്തി സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ 1000 മടങ്ങ് ഫലം ലഭിക്കും. എന്നാൽ അതുപോലെ തന്നെ നമ്മൾ അപരാധങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിനും 1000 മടങ്ങ് അതിന്റെ ഭവിഷ്യത്തുകൾ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ വളരെ പ്രധാനപ്പെട്ടതാണെന്ന്, പ്രത്യേകിച്ചും വ്രജവാസികളുമായിട്ടൊക്കെ നമ്മൾ ഡീല് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണമെന്ന് പ്രഭുപാദർ പറയും. എല്ലാവരോടും ഒരു ഡിസ്റ്റൻസ് വെച്ചിട്ട് എപ്പോഴും പെരുമാറണമെന്ന് പറയും. നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് അപരാധമായിട്ട് മാറുമെന്ന് പറയും. അവിടെയുള്ള എല്ലാം തന്നെ ഋഷക്കാരായാലും എല്ലാവരും അവരും വ്രജവാസികൾ. അവരോടെല്ലാം നമ്മൾ കൂടുതലായിട്ട് അങ്ങനെ പ്രശ്നങ്ങൾക്കൊന്നും പോകരുത്. എല്ലാവരുമായിട്ടും ഒരു അകലം പാലിക്കണമെന്ന് ശ്രീല പ്രഭുപാദർ എപ്പോഴും പറയും. ഇവിടെ പറയുന്ന ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർ അങ്ങനെയുള്ള തീർത്ഥഘട്ടങ്ങളിലെ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നു മനസ്സിന്റെ ഒരു മൗഢ്യതയാകുന്നു എന്ന് നരോത്തമദാസ് ഠാക്കൂർ പറഞ്ഞു. കാരണം ഭഗവാന് വേണ്ടിയുള്ള ഭക്തിവാസന എവിടെയായിരുന്നാലും അത് ആത്മീയതയുടെ പരിപൂർണതയിലാകും. ഭഗവാന്റെ അതീന്ദ്രിയ സ്നേഹ സേവനത്താൽ പരിപൂർണമായി സംതൃപ്തരാകുന്ന പരിശുദ്ധ ഭക്തന്മാർക്ക് തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കേണ്ട ആവശ്യമേയില്ല. പക്ഷെ അത്രത്തോളം പുരോഗതി പ്രാപിച്ചിട്ടില്ലാത്തവർ തീർത്ഥസങ്കേതങ്ങൾ സന്ദർശിക്കുകയും നിർദ്ദിഷ്ട ആചാരങ്ങൾ അനുഷ്ഠിക്കുകയും വേണം. അപ്പോൾ ഉയർന്ന ഭക്തന്മാർക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞു. അവരെപ്പോഴും അവരുടെ ചിന്ത ഭഗവാനെ കുറിച്ചിട്ടും വൃന്ദാവനത്തിലും ഭഗവാന്റെ ദിവ്യധാമുകളിലായിരിക്കും. അവരെപ്പോഴും വേറെ സ്ഥലങ്ങളിലാണ് ജീവിക്കുന്നെങ്കിലും അവരുടെ മനസ്സെപ്പോഴും വൃന്ദാവനത്തിലായിരിക്കും. എന്നാൽ പുതിയതായിട്ടുള്ള ആൾക്കാർക്ക് പറയും, പുരോഗതി പ്രാപിച്ചിട്ടില്ലാത്ത ഭക്തന്മാർ ദിവ്യധാമുകൾ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുകയും വേണമെന്ന് പറയും. അങ്ങനെയുള്ള ആചാരങ്ങൾ അനുഷ്ഠിക്കുകയും വേണം. യദുകുലത്തിന്റെ ഒരു ഭാഗം രാജകുമാരന്മാർ പ്രഭാസത്തിലേക്ക് പോയി ആ പുണ്യസങ്കേതത്തിൽ തങ്ങളുടെ പിതൃക്കൾക്കും മറ്റുള്ളവർക്കും ചെയ്യേണ്ട കർമ്മങ്ങളെല്ലാം ചെയ്തു. നിയമപ്രകാരം ഓരോ മനുഷ്യജീവിയും ഈശ്വരനോടും ദേവന്മാരോടും മഹാമുനിമാരോടും മറ്റു ജീവികളോടും സാധാരണ ജനങ്ങളോടും പിതൃക്കളോടും മറ്റും അവരിൽ നിന്ന് സ്വീകരിച്ചിട്ടുള്ള വിവിധ സംഭാവനകൾക്ക് കടപ്പെട്ടവർ അവർക്ക് സംതൃപ്തി തിരിച്ചു നൽകാനുള്ള ബാധ്യത എല്ലാവർക്കും. പ്രഭാസ് തീർത്ഥത്തിലേക്ക് പോയ യദുക്കൾ രാജകീയ ദാനചാരപ്രകാരം ഭൂമി, സ്വർണം, നല്ല കറവയുള്ള പശുക്കൾ തുടങ്ങിയവ ദാനം ചെയ്തു മറ്റു നിർദ്ദിഷ്ട കർമ്മങ്ങൾ അനുഷ്ഠിച്ചു തങ്ങളുടെ കടമകൾ നിർവഹിച്ചു. അടുത്ത ശ്ലോകത്തിൽ അതിനെപ്പറ്റി പറഞ്ഞു. നമ്മൾ നേരത്തെ പഠിച്ചു, ഭഗവാനെ സംതൃപ്തനാക്കി കഴിഞ്ഞാൽ എല്ലാവരും സംതൃപ്തരാകും. അല്ലെ? എല്ലാം എപ്പോഴും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നവർക്ക് അവർക്ക് വേറെ ഭാഗവതത്തിൽ തന്നെ പറയുന്നു, മറ്റാരെയും സംതൃപ്തരാക്കേണ്ടതായിട്ടില്ല. ഭഗവാൻ സംതൃപ്തനാകുകയാണെങ്കിൽ മറ്റെല്ലാവരും സംതൃപ്തരാകും. അല്ലെ? ഭാഗവതത്തിൽ തന്നെ പറയുന്നു, നമ്മളൊരു ചെടിയുടെ വേരിൽ വെള്ളമൊഴിക്കുകയാണെങ്കിൽ അതെല്ലാ ശാഖകളിലും ഉപശാഖകളിലും എല്ലായിടത്തും. അതുപോലെ തന്നെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഭഗവാൻ സംതൃപ്തനായി കഴിഞ്ഞാൽ മറ്റുള്ള എല്ലാവരും സംതൃപ്തരാകും. ഇരുപത്തിയേഴാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, ബ്രാഹ്മണർക്ക് നല്ല കറവയുള്ള പശുക്കളെ മാത്രമല്ല സ്വർണ്ണ നാണയങ്ങൾ, കിടക്ക, വസ്ത്രം, ആസനങ്ങൾക്കുള്ള മൃഗത്തോലുകൾ, പുതപ്പുകൾ, കുതിരകൾ, ആനകൾ, പെൺകുട്ടികൾ, ഭൂമി തുടങ്ങിയവയും ദക്ഷിണയായി സമ്മാനിച്ചു. യദുകുലത്തിലുള്ളവരെ
അവരെ എല്ലാവർക്കും ദാനങ്ങൾ ചെയ്തതിനെ കുറിച്ച് പറയും അല്ലെ. ബ്രാഹ്മണർക്ക് നല്ല കറവിയുള്ള പശുക്കളെ നമ്മുടെ ഇസ്കോണിലുള്ള ഭക്തൻ പറയാറുണ്ട്. അവരെ അമ്പലത്തിലൊക്കെ കറവയൊക്കെ വറ്റി പ്രായമായിട്ടുള്ള പശുക്കളെയാണ് ദാനം ചെയ്യാനായിട്ട് കൊണ്ടുവരുന്നത്. സ്വാമിജി ഇതിനെ ഞങ്ങൾ നിങ്ങൾക്ക് ദാനമായിട്ട് തരുന്നു എന്ന് പറയും അല്ലെ. നമ്മൾ പഠിച്ചു ഗോമാതാവ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത് അതുകൊണ്ട് തന്നെ സ്വീകരിക്കും. അവർക്ക് അത് ഭാരമായിട്ട് ആകുന്നത് കൊണ്ട് അമ്പലത്തിലൊക്കെ ദാനം കൊടുക്കും അല്ലെ. അങ്ങനെയല്ല ദാനം കൊടുക്കേണ്ടത്. ഏറ്റവും നല്ലതാണ് ദാനം കൊടുക്കേണ്ടത് അല്ലെ. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ദാനം കൊടുക്കുക. അല്ലാതെ നമുക്ക് ആവശ്യമില്ലാത്ത സാധനമല്ല മറ്റുള്ളവർക്ക് ദാനം കൊടുക്കേണ്ടത് എന്ന് പറയും. നമുക്ക് അത് ആവശ്യമില്ല, നമുക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് നമ്മൾ വേറൊരാൾക്ക് കൊടുക്കുന്നു. അങ്ങനെയല്ല. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വസ്തുവാണ് ദാനം നൽകേണ്ടത്, കൊടുക്കേണ്ടത് അല്ലെ. നമ്മൾ നേരത്തെ പഠിച്ചു. യത് കരോഷി യത് നാശി യജ് ഹോഷി തദാശ്രിയ തപസ്യ കൗന്ദയ തത് പുരുഷമത അല്ലെ. ഭഗവാൻ പറയുന്നു, നിങ്ങൾ എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ശരികൾ ചെയ്യുന്നുണ്ടോ, എന്ത് നിവേദിക്കുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നോ എല്ലാം എനിക്കായി സമർപ്പിച്ചുകൊണ്ട് ചെയ്യാനായിട്ടാണ്. അപ്പൊ എല്ലാം ആർക്ക് നൽകിയിട്ട് ചെയ്യണം? ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം അല്ലെ. അല്ല എന്റേതെന്നുള്ള ധാരണയിൽ ദാനം ചെയ്യുന്നത് കൊണ്ടുമാണ് പലർക്കും പല അനർത്ഥങ്ങളും വരുന്നത് അല്ലെ. നേരത്തെയൊക്കെ നമ്മൾ പഠിക്കുകയുണ്ടായി ഭഗവത്ഗീത ക്ലാസ്സിലൊക്കെ അല്ലെ. പശുക്കളെ തന്നെ ദാനം ചെയ്തു. പശുവിനെ വേറൊരാൾക്ക് കൊടുത്ത പശുവിനെ, ഒരു ബ്രാഹ്മണന് കൊടുത്ത പശുവിനെ അത് പോയിട്ട് തിരിച്ച് ഗോശാലയിൽ വരും. അതിനെ പിടിച്ച് പിറ്റേ ദിവസം വേറൊരു ബ്രാഹ്മണന് കൊടുക്കും അല്ലെ. അവര് തമ്മിൽ പ്രശ്നമാവുകയും അവസാനം ശപിക്കുകയും ചെയ്തു അല്ലെ. നൃഗൻ എന്ന് പറയുന്ന രാജാവ് അല്ലെ. അതിന് അവസാനം എന്താ സംഭവിച്ചത്? അയാൾ നല്ലൊരു ദാനം ചെയ്ത് നല്ലൊരു കാര്യം ചെയ്തിട്ട് അവസാനം ശാപം കിട്ടിയ ഒരു പല്ലിയായിട്ട് മാറി. അപ്പോ അതുപോലെയാണെന്ന് ഭഗവാന് സമർപ്പിക്കാതെ ചെയ്യുന്നതെല്ലാം പൂർണ്ണമായിട്ടുള്ള ഫലം ലഭിക്കില്ല. ആദ്യം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് എല്ലാം ദാനം ചെയ്യണം. എല്ലാ കാര്യങ്ങളും ദാനം ചെയ്തതിനായി പറയും. സ്വർണ്ണ നാണയങ്ങളും കിടക്കി വസ്ത്രവും എല്ലാം തന്നെ ദാനം ചെയ്യും. പ്രഭാതലിന്റെ ഭാവാർത്ഥത്തിൽ പറയുന്നു, ആ ദാനങ്ങളെ സമൂഹത്തിന്റെ ആത്മീയവും ഭൗതികവുമായ ക്ഷേമത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ച ബ്രാഹ്മണർക്ക് വേണ്ടിയായിരുന്നു. ബ്രാഹ്മണർ പ്രതിഫലത്തിന് വേണ്ടിയായിരുന്നില്ല സേവനം ചെയ്തിരുന്നെങ്കിലും സമൂഹം അവരുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റിയിരുന്നു. ബ്രാഹ്മണരെ യാതൊന്നും പ്രതീക്ഷിക്കാത്ത, യാതൊരു പ്രതിഫലവും പറ്റാതെയാണ് സേവനങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ദാനമായിട്ട് ദക്ഷിണയായിട്ട് എന്തെങ്കിലും നൽകും അല്ലെ. പല സേവനങ്ങൾ ചെയ്ത് ഇപ്പം ഭാഗവതം കഥ നടത്തിയാലും ഒക്കെ അവര് ഒന്നും കണക്ക് പറഞ്ഞ് ചോദിച്ച് വാങ്ങിക്കില്ല അല്ലെ. ദക്ഷിണയായിട്ടൊക്കെ. അതുപോലെ ബ്രാഹ്മണർക്ക് ദാനമായിട്ട് നൽകിയിട്ടുണ്ടായി എല്ലാ കാര്യങ്ങളും അല്ലെ. അപ്പൊ ഇവിടെ പറയുന്നു, ബ്രാഹ്മണരാണ് സമൂഹത്തിന് എല്ലാ കാര്യങ്ങളെ കുറിച്ചും അല്ലെ വേദങ്ങൾ പഠിക്കുക, മറ്റുള്ളവരെ പഠിപ്പിക്കുക എന്നുള്ളത്, മറ്റുള്ളവർക്ക് വേണ്ടുന്ന ഉപദേശങ്ങൾ നൽകുക, ക്ഷത്രിയർക്കാരും രാജാക്കന്മാർക്കൊക്കെ ഉപദേശങ്ങൾ നൽകുക, അങ്ങനെയുള്ള ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഇതൊക്കെയാണ് അവരുടെ ധർമ്മം എന്ന് പറയുന്നത്. അവർക്ക് വേറെ മറ്റുള്ള ഇന്നത്തെ കാലത്ത് ചെയ്യുന്ന പോലെ അല്ലെ ഏതെങ്കിലും ഓഫീസിലോ ബാങ്കിലോ അവിടെയൊന്നും പോയിട്ട് ജോലി ചെയ്യേണ്ട ആവശ്യമില്ല. പഴയ കാലങ്ങളിൽ ഭഗവാൻ തന്നെ അവർക്ക് വേണ്ടുന്നതൊക്കെ നൽകിയിരുന്നു. ബ്രാഹ്മണീയ യോഗ്യതകളൊന്നുമില്ലാതെ സമൂഹത്താൽ തുറ്റിപ്പോറ്റപ്പെട്ട ബ്രാഹ്മണ അഥവാ ബ്രാഹ്മണ ജാതി അലസിലാണ് ക്രമേണ ബ്രഹ്മബന്ധുക്കൾ അഥവാ യോഗ്യതയില്ലാത്ത ബ്രാഹ്മണരായി തരം താഴ്ന്നപ്പോൾ സമൂഹത്തിലെ മറ്റുള്ളവരും ക്രമേണ പുരോഗമനാത്മകമായ ജീവിത നിലവാരമില്ലാത്തവരായി നിബന്ധിച്ചു. അവരെ മറ്റുള്ളവർക്ക് നല്ല ഉപദേശങ്ങൾ കൊടുത്ത് അല്ലെ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട് അവരെയൊക്കെ മാറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട് അല്ലെ. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു അല്ലെ. 4 വിഭാഗങ്ങളെ ഭഗവാൻ സൃഷ്ടിച്ചതിനെ കുറിച്ച് അല്ലെ. ചാതുർവർണ്ണം മയാസൃഷ്ടം ഗുണകർമ്മ വിഭാഗശായ എന്നുള്ളത് അല്ലെ. ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് 4 വിഭാഗങ്ങളായി തിരിച്ചിട്ടുള്ളത് എന്ന് പറയും അല്ലെ. അല്ലാതെ ജന്മം കൊണ്ടല്ല. ജന്മം കൊണ്ട് ബ്രാഹ്മണനായിട്ട് ശൂദ്രന്റെ പ്രവൃത്തിയാണ് ചെയ്യുന്നതെങ്കിൽ അയാൾ ഒരിക്കലും
ബ്രാഹ്മണൻ അല്ലെ. അതുപോലെ തന്നെ ഒരു ശൂദ്ര കുടുംബത്തിൽ ജനിച്ചിട്ടും അദ്ദേഹം ബ്രാഹ്മണനെ പോലുള്ള കാര്യങ്ങള് ഭക്തിയുത സേവന പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ അദ്ദേഹം ഒരു ബ്രാഹ്മണനേക്കാളും ഉയർന്നതാണെന്ന് ഒരു വൈഷ്ണവൻ അല്ലെ. ഹരിദാസ് ഠാക്കൂർ അദ്വൈത ആചാര്യർ പിതൃക്കൾക്കൊക്കെ പൂജകൾ ചെയ്തിട്ട് അതിന്റെ പ്രസാദം ആദ്യം ബ്രാഹ്മണർക്ക് നൽകണമെന്നാണ് കണക്ക്. അദ്വൈത ആചാര്യർ ഹരിദാസ് ഠാക്കൂറിനായിരുന്നു ആദ്യമായിട്ട് അത് നൽകിയിരുന്നു. അപ്പോൾ ഹരിദാസ് ഠാക്കൂർ പറഞ്ഞു, ഞാൻ അതിന് യോഗ്യനല്ല, നിങ്ങൾ നല്ല ശ്രേഷ്ഠരായിട്ടുള്ള ബ്രാഹ്മണർക്ക് നൽകണമെന്ന്. അദ്വൈതാചാര്യർ പറഞ്ഞു, നിങ്ങളെക്കാളും ശ്രേഷ്ഠനായിട്ട് ആരും തന്നെയില്ല. 1000 ബ്രാഹ്മണരെ ഊട്ടിയതിന് തുല്യമാണ് ഒരു ഭഗവാന്റെ ശുദ്ധ ഭക്തനായിട്ടുള്ള ഒരു വൈഷ്ണവിന് നൽകുകയാണെങ്കിൽ നിങ്ങളെപ്പോലുള്ള ഹരിദാസ് ഠാക്കൂറിനെ പോലുള്ള പരിശുദ്ധ ഭക്തന് നൽകുകയാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എപ്പോഴും അങ്ങനെ ആദ്യം ആ പ്രസാദം ഹരിദാസ് ഠാക്കൂറിനായിരുന്നു നൽകിയത്. നമുക്കറിയാം ഹരിദാസ് ഠാക്കൂർ ബ്രഹ്മാവ് തന്നെയാണ് അല്ലെ. ലീലയുടെ ഭാഗമായിട്ട് താഴ്ന്ന കുലത്തിൽ ജനിക്കുകയാണ് ഉണ്ടായിട്ട്. ഭഗവാൻ എല്ലാവരെയും ഭഗവാനിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ 4 വിഭാഗങ്ങളായിട്ട് തിരിച്ചിരുന്നത് അല്ലെ. ബ്രാഹ്മണർ വേദങ്ങൾ പഠിക്കുക, മറ്റുള്ളവരെ പഠിപ്പിക്കുക അല്ലെ. ക്ഷത്രിയർ രാജ്യത്തെയും പ്രജകളെയൊക്കെ സംരക്ഷിക്കുക അല്ലെ. പിന്നീട് വൈശ്യര് കൃഷി, വാണിജ്യം, ഗോരക്ഷ ഇതൊക്കെ നടത്തുക അല്ലെ. ശൂദ്രര് എല്ലാവരെയും സഹായിക്കുക. അപ്പൊ അങ്ങനെ എല്ലാവർക്കും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോവാനായിട്ടുള്ള ഒരു വഴിയായിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത് അല്ലെ. എന്നാൽ അതിനെ തെറ്റായിട്ട് വ്യാഖ്യാനിക്കുകയും ചെയ്യും അല്ലെ. പലരും പറയും എന്താണ് ചാതുർവർണ്ണയം മയാ സൃഷ്ടം അല്ലെ. അതിന്റെ അടുത്ത ലൈൻ ആരും പറയില്ല. രാഷ്ട്രീയക്കാരും മറ്റുമൊക്കെ പ്രസംഗിക്കുമ്പോൾ അങ്ങനെ പറയും അല്ലെ. അപ്പൊ അടുത്ത വരിയിലാണ് പറഞ്ഞത് ഗുണകർമ്മ വിഭാവശ, ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഭഗവാൻ ഇങ്ങനെ തിരിച്ചത് അല്ലെ. അല്ലാതെ ജന്മം കൊണ്ടല്ല തിരിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞത്. അതാണ് ശ്രീല പ്രഭുപാദരുടെ ഗുരു, സിംഹഗുരു ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജ് അത്രയും താഴ്ന്ന കുലത്തിലുള്ളവർക്ക് വരെ ബ്രാഹ്മണീയ യോഗ്യതകൾ അവർക്കുണ്ടായിരുന്നത് കൊണ്ട് തന്നെ അവർക്ക് ബ്രാഹ്മണ ദീക്ഷ നൽകിയിട്ട് അവരെയൊക്കെ ഉയർത്തിക്കൊണ്ടുവരികയുണ്ട്. ഇതാണ് ജന്മം കൊണ്ടല്ല എന്ന് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജ് തെളിയിക്കുന്നുണ്ട്. നമുക്കറിയാം ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജ് ഭഗവാന്റെ നിത്യലീലയുള്ള നയനമണി മനുഷ്യരിയാണ് അല്ലെ. ഭഗവാന്റെ നിത്യലീലയുള്ള മനുഷ്യര് തന്നെ. അവർക്കറിയാം ആരാണ് യഥാർത്ഥ ബ്രാഹ്മണൻ, ആരാണ് യഥാർത്ഥ വൈഷ്ണവൻ. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ ബ്രാഹ്മണിക് ദീക്ഷ ശ്രീല പ്രഭുപാദരും അത് തന്നെയാണ് ചെയ്തത്. 4 യമനിയമങ്ങളൊക്കെ പാലിച്ച് ഭക്തി സേവന പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നവർക്കൊക്കെ പ്രഭുപാദരും അവരൊക്കെ അങ്ങനെയുള്ള ശുദ്ധ ഭക്തന്മാരൊക്കെ ബ്രാഹ്മണിക് ദീക്ഷയ്ക്ക് നൽകി അവരൊക്കെ ഉയർത്തിക്കൊണ്ടുവരും. ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളത് പോലെ ജാതി സമ്പ്രദായം ഓരോ സമൂഹവും ഏർപ്പെട്ടിരിക്കുന്നു. തൊഴിലിന്റെ അടിസ്ഥാനത്തിൽ ഭഗവാൻ തന്നെ സൃഷ്ടി, അല്ലാതെ ഇന്നത്തെ തരം താഴ്ന്ന സമൂഹം തെറ്റായി വ്യാഖ്യാനിക്കുന്ന പോലെ ജന്മത്തിന്റെ അടിസ്ഥാനത്തിൽ ഉള്ളതല്ല. അവസാനത്തെ ശ്ലോകത്തിൽ പറയുന്നു, അതിനുശേഷം അവർ ഭഗവാന് സമർപ്പിച്ച വളരെ രുചികരമായ ആഹാര സാധനങ്ങൾ ബ്രാഹ്മണർക്ക് വിതരണം ചെയ്യുകയും ശിരസ് തറയിൽ നമിച്ച് അവർക്ക് ബഹുമാനപൂർണമായ പ്രണാമങ്ങൾ അർപ്പിക്കുകയും ചെയ്തു. അവർ ഗോക്കളെയും ബ്രാഹ്മണരെയും സംരക്ഷിച്ച് പൂർണ്ണരായി ജീവിച്ചു. അവരൊക്കെ ബ്രാഹ്മണർക്ക് എല്ലാ ദാനമൊക്കെ നൽകിയിട്ട് അവരൊക്കെ നമസ്കരിക്കുകയുണ്ടായി അല്ലെ. പ്രണാമങ്ങൾ അർപ്പിച്ചു, ശിരസ് തറയിൽ നമിച്ചു അല്ലെ. ശരിയായിട്ടുള്ള നമസ്കാരം അങ്ങനെയാണ് അല്ലെ. ശിരസ് തറയില് മുട്ടണം അല്ലെ. എന്താ പറയാ, നമസ്കരിക്കുന്നത് പല 3 തരത്തിലുള്ള നമസ്കാരങ്ങളെ കുറിച്ച് നമ്മൾ മുന്നേ പഠിക്കുന്നുണ്ട്. ദീർഘസാഷ്ടാംഗ നമസ്കാരം, പഞ്ചാംഗ നമസ്കാരം, ശരണാഗതി നമസ്കാരം. ഭഗവാന്റെ ഭക്തന്മാരുടെ പാദധൂളികൾ നമുക്ക് ലഭിക്കും. അവരെ നമസ്കരിക്കുകയാണ് അല്ലെ. നേരത്തെ പഠിച്ച് ഭക്തപാദധൂളി, ഭക്തപാദജൽ, ഭക്തഭുക്ത അവശേഷ തീനോമ. ഭക്തന്മാരെ നമ്മൾ നമസ്കരിക്കുമ്പോൾ അവരുടെ പാദധൂളികൾ നമ്മുടെ ശിരസിൽ ലഭിക്കും.
പ്രഭുപാദന്റെ ഭാവാർത്ഥത്തിൽ പറഞ്ഞു, പ്രഭാസ തീർത്ഥത്തിൽ യദുകുല പിൻഗാമികൾ പ്രകടിപ്പിച്ച സ്വഭാവം അങ്ങേയറ്റം സംസ്കാര സമ്പന്നവും മനുഷ്യന്റെ പരിപൂർണതയുടെ സൂചകവുമായിരുന്നു. മനുഷ്യ ജീവിതം പരിപൂർണമാകാൻ സംസ്കാരത്തിന്റെ 3 തത്വങ്ങൾ പാലിക്കപ്പെടുന്നു. ഗോക്കളെ സംരക്ഷിക്കുക, ബ്രാഹ്മണീയ സംസ്കാരം കാത്തു സൂക്ഷിക്കുക, എല്ലാറ്റിനും ഉപരി ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായിരിക്കുക. ഭഗവാന്റെ ഭക്തനായി തീരാത്ത ഒരുവനും സ്വന്തം ജീവിതം പൂർണ്ണമാക്കാനാവില്ല. ജന്മമരണങ്ങളും രോഗവും വാർദ്ധക്യവും ഇല്ലാത്ത ആത്മീയ ലോകത്തേക്ക് ഉയർത്തപ്പെടുമ്പോഴാണ് മനുഷ്യ ജീവിതം പരിപൂർണമാവും. 3 കാര്യങ്ങളെ കുറിച്ചിട്ട് പ്രഭുപാദരയോട് പറയുന്നു അല്ലെ. എന്തൊക്കെയാണ്? ഒന്ന്, ഗോക്കളെ സംരക്ഷിക്കുക അല്ലെ, ബ്രാഹ്മണീയ സംസ്കാരം കാത്തു സൂക്ഷിക്കുക, എല്ലാറ്റിനും ഉപരിയായി ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായിരിക്കും. കലിയുഗത്തിൽ ഈ 3 കാര്യങ്ങളാണ് ഇല്ലാത്തതായിട്ടുള്ള അല്ലെ. ഈ ലോകത്തില് എവിടെ പോയാലും പശുക്കളെയൊക്കെ കൊന്നു തിന്നുന്നു അല്ലെ. അതുപോലെ തന്നെ ബ്രാഹ്മണരെയൊക്കെ അധിക്ഷേപിക്കുന്നു, ഭരണകർത്താക്കളായാലും മറ്റുള്ളവരായാലും അവരെയൊക്കെ നിന്ദിക്കുന്നു അല്ലെ. അതുപോലെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാകാൻ ആരും ശ്രമിക്കില്ല അല്ലെ. ഭാഗവതം ഭഗവത്ഗീത ഇതൊന്നും കേൾക്കാനായിട്ട് ആർക്കും താല്പര്യം. അങ്ങനെ ആരെങ്കിലും ഉണ്ട് തന്നെ അവരെ ദ്രോഹിക്കാനായിട്ട് ധാരാളം ആൾക്കാർ. ഭഗവാന് പ്രിയപ്പെട്ടവരാണ് പശുക്കളും ബ്രാഹ്മണരും. നമോ ബ്രാഹ്മണ്യ ദേവായ ഗോ ബ്രാഹ്മണ ഹിതായ ജഗത്തായ കൃഷ്ണായ ഗോവിന്ദായ ഭഗവാനെ പ്രണാമ മന്ത്രം ചൊല്ലും. ഗോക്കൾക്കും ബ്രാഹ്മണർക്കും സംരക്ഷണം നൽകുന്ന ഭഗവാനെ പ്രണാമം. ഭഗവാന് പ്രിയപ്പെട്ടതാണ് പശുക്കള്, ഗോക്കള്, അതുപോലെ തന്നെ ബ്രാഹ്മണർ. അവരെ എവിടെയാണോ സംരക്ഷിക്കുന്നത്, അവരെ നല്ല രീതിയിൽ പരിപാലിക്കുന്നത്, അവർക്ക് അവിടെ എല്ലാ ഐശ്വര്യവും ഉണ്ടാവും. എവിടെയാണോ പശുക്കളെയൊക്കെ കൊന്നു തിന്നുന്നത് അല്ലെ, അതുപോലെ തന്നെ ബ്രാഹ്മണരെയൊക്കെ നിന്ദിക്കുന്നത്, അവിടം അധപ്പതനം ഉണ്ടാവുകയും ചെയ്യും അല്ലെ. അങ്ങനെ പ്രഭുപാദർ പറയുന്ന ഈ 3 കാര്യങ്ങളിൽ എപ്പോഴും ശ്രദ്ധ വേണം. ഗോക്കളെ സംരക്ഷിക്കണം, ബ്രാഹ്മണീയ സംസ്കാരം കാത്തു സൂക്ഷിക്കണം, എല്ലാറ്റിനും ഉപരിയായി ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായിരിക്കുകയും ചെയ്യണം. ഭഗവാന്റെ ഭക്തനായി തീരാത്ത ഒരുവനും സ്വന്തം ജീവിതം പൂർണ്ണമാക്കാനാവില്ല എന്ന് പറയും അല്ലെ. ജന്മമൃത്യു ജരാവ്യാധി, ജന്മമരണങ്ങളും രോഗവും വാർദ്ധക്യവും ഇല്ലാത്ത ആത്മീയ ലോകത്തിലേക്ക് ഉയർത്തപ്പെടുമ്പോഴാണ് മനുഷ്യ ജീവിതം പരിപൂർണമാവുക എന്ന് പറയും അല്ലെ. നമ്മള് പഠിച്ചു ദുഃഖാലയമ ശാശ്വതം അല്ലെ. ഇവിടെ ഇനിയും കുറെ കാര്യങ്ങൾ നേടണം, എന്നിട്ട് കുറച്ചുകൂടി നല്ല സന്തോഷമായിട്ട് ജീവിക്കണം എന്നാണ് ഒരാളും കരുതും അല്ലെ. എന്നാൽ ബുദ്ധിയുള്ള ആൾക്കാർ വിചാരിക്കും അല്ലെ, ഭഗവാൻ പറഞ്ഞിട്ട് ഇത് ദുഃഖാലയമ ശാശ്വതമാണ് ഈ ലോകം. അപ്പൊ ഇവിടുന്ന് വേഗം രക്ഷപ്പെട്ടിട്ട് എങ്ങനെ പോവാൻ പറ്റും എന്നുള്ള കാര്യമാണ് ചിന്തിക്കേണ്ടത്. അപ്പൊ ഭഗവത് പ്രസാദത്തെ കുറിച്ച് പറയുന്നു. ഭഗവാൻ നിവേശിച്ചിട്ടുള്ള ഭഗവത് പ്രസാദം അല്ലെ, അത് ഭഗവാന്റെ കാരുണ്യമാണ്. അത് നമ്മുടെ എല്ലാ പാപങ്ങളെയും ഇല്ലാതാക്കും അല്ലെ. നേരത്തെ പഠിച്ചു, സ്വന്തം നാവിന്റെ തൃപ്തിക്കായിട്ട് ഉണ്ടാക്കി കഴിക്കുന്നത് അത് പാപത്തെയാണ് ഭുജിക്കുന്നത് എന്ന് നമ്മൾ നേരത്തെ ഭഗവത്ഗീതയിൽ പഠിക്കുകയുണ്ടായി. പ്രഭാകരൻ പറയുന്നു, ഒരു രസം എന്ന വാക്കും ഇവിടെ അർത്ഥവത്താണ്. പാലും പച്ചക്കറികളും ധാന്യങ്ങളും ചേർത്ത് 100 കണക്കിന് രുചികരങ്ങളായ ഭക്ഷണ പദാർത്ഥങ്ങൾ തയ്യാറാക്കും അല്ലേ. ആൾക്കാരൊക്കെ പറയും, ഉള്ളി വെളുത്തുള്ളി ഇല്ലാതെ കറി ഉണ്ടാക്കാനോ, എന്തെന്നാ ഉണ്ടാക്കാൻ പറ്റുമോ ഉള്ളി വെളുത്തുള്ളി ഇടാതെ എന്നൊക്കെ പറയും അല്ലെ. നാളെ കഴിഞ്ഞ് അല്ലെ, കേരളത്തിലൊക്കെ നാളെയാണ് ജന്മാഷ്ടമിയാണ്. ജന്മാഷ്ടമിക്കൊക്കെ ഭഗവാന് 100-ലേറെ വിഭവങ്ങൾ ഉണ്ടാക്കും. ഇവിടെ സാധാരണ മായാപ്പൂരിലും വൃന്ദാവനത്തിലൊക്കെ 500-ലേറെ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കും. അവരൊക്കെ ഭഗവാൻ ഓരോരോ വിഭവം അല്ലെ. ഇതൊന്നും ഉള്ളി വെളുത്തുള്ളി അല്ലെ മത്സ്യമാംസങ്ങളൊന്നും ഇല്ലാതെ ഉണ്ടാക്കാൻ പറ്റും അല്ലെ. പൊതുവെ ജനങ്ങളുടെ ധാരണ അതാണ്. മത്സ്യം ഇല്ലാതെയോ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ മാംസം ഇല്ലാതെയോ, അല്ലെങ്കിൽ ഉള്ളി വെളുത്തുള്ളി ഇടാതെ എങ്ങനെയാണ് കറി ഉണ്ടാക്കുക അല്ലെ, എങ്ങനെയൊക്കെയാണ് ചിന്തിക്കുക. എന്നാൽ ഇതൊന്നും ഉണ്ടാക്കാതെയും ഇതൊന്നും ചേർക്കാതെയും ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളതാണ് പ്രഭുപാദർ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത് അല്ലെ. ചപ്പൻ പോക 56 ഐറ്റം അല്ലെ, അതൊരു മിനിമമാണ് 56. എന്നാൽ വിശേഷ ദിവസങ്ങളിൽ ജന്മാഷ്ടമി പോലുള്ള ഉത്സവങ്ങളിൽ 500-ലേറെ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കും ഓരോരോ സ്ഥലം. അത്രയും പോരാ, അതിലും കൂടുതൽ ഉണ്ടാകും. ഓരോരോ ഭക്തന്മാരുടെ വകയായിട്ട് ഓരോരോ വിഭവങ്ങൾ, അങ്ങനെ അനേകം വിഭവങ്ങൾ ഉണ്ടാക്കും അല്ലെ. ഇതൊക്കെ എന്താ പറയാ, സസ്യാഹാരങ്ങൾ അല്ലെ, യാതൊരു
ഉള്ളി വെളുത്തുള്ളി ഒന്നും ചേർക്കാതെ തന്നെ ഉണ്ടാക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പൊ അങ്ങനെ പറയുന്നവർക്കൊക്കെ ഈ പ്രസാദം കൊടുക്കണം. അപ്പോഴവർ ഇത്ര നന്നായിട്ട് ഉണ്ടാക്കാമല്ലേ എന്നുള്ളത് പ്രഭുപാദർ പറയുന്നു. അങ്ങനെയുള്ള 100 കണക്കിന് രുചികരങ്ങളായ ഭക്ഷണ പദാർത്ഥങ്ങൾ ഇവയെല്ലാം ഗുണമേന്മയുള്ളതാകിയാൽ പരമദൈവത്വ പുരുഷനായ ഭഗവാന് സമർപ്പിക്കുക. ഭഗവത്ഗീത 9:26 ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് പോലെ അല്ലെ, പത്രം പുഷ്പം ഫലം തോയം. ഭഗവാൻ അത്രയും വേഗം നമുക്ക് കഴിയുന്ന സാധനങ്ങൾ, എല്ലാവർക്കും സുലഭമായിട്ടുള്ള സാധനങ്ങളാണ് അല്ലെ. ഒരു തുളസിയില, ഒരു പൂവ്, ഒരു പഴം അല്ലെ, അല്പം ജലം അല്ലെ, സ്നേഹത്തോടും ഭക്തിയോടും കൂടി നൽകിയാണ് ഭഗവാൻ പറഞ്ഞു അത് ഞാൻ സ്വീകരിക്കും അല്ലെ. അശ്നാമി പ്രേത, ഞാനത് സ്വീകരിക്കുമെന്ന് ഭഗവാൻ തീർത്തും പറയുന്നു. ഭഗവാന് വേണ്ടിയുള്ള യഥാർത്ഥ സമർപ്പണത്തിന് ഏക മാനദണ്ഡം ഭക്തിഉപാസനയാണ്. ഭക്തന്മാർ ആദരപൂർവ്വം സമർപ്പിക്കുന്ന അത്തരം ഭക്ഷ്യപദാർത്ഥങ്ങൾ താൻ സസന്തോഷം സ്വീകരിക്കുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകുന്നു. അതിനാൽ എങ്ങനെ വിധി എഴുതിയാലും യദുക്കൾ പരിപൂർണ പരിശീലനം സിദ്ധിച്ച സംസ്കാര സമ്പന്നരും ശ്രേഷ്ഠരായ ബ്രാഹ്മണ മുനികൾ അവരെ ശപിക്കാനിടയായത് ഭഗവാന്റെ ഇച്ഛാനുസരണം മാത്രമായിരുന്നു. ബ്രാഹ്മണരോടും വൈഷ്ണവരോടും നിസാരന്മാരോടെന്ന പോലെ ലാഘവബുദ്ധിയ പെരുമാറുന്നതിന് ബന്ധപ്പെട്ട എല്ലാവർക്കും നൽകിയ താക്കീതുകളായിരുന്നു ഈ സംഭവം. ഭഗവാന്റെ ഇച്ഛപ്രകാരം തന്നെയാണ് യദുക്കളെയൊക്കെ ശപിച്ചിട്ടുള്ളത് ബ്രാഹ്മണരെന്ന് പറയും. പ്രഭുപാദർ ഒരു കാര്യം ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. നമ്മള് ബ്രാഹ്മണരോടും വൈഷ്ണവരോടും ഒക്കെ പെരുമാറുമ്പോൾ വളരെ ശ്രദ്ധയോടെ അവരെ എപ്പോഴും ബഹുമാനിച്ചുകൊണ്ട് പെരുമാറണം അല്ലെ. അവരെന്തെങ്കിലും തെറ്റായി പറഞ്ഞു കഴിഞ്ഞാലും അതൊക്കെ ക്ഷമിച്ചുകൊണ്ട് തന്നെ അവരോട് നല്ല രീതിയിൽ പെരുമാറണമെന്നും അവരോട് ലാഘവ ബുദ്ധിയാ പെരുമാറരുതെന്ന് പറയുന്നു. പ്രഭുപാദർ പറഞ്ഞു ലാഘവ ബുദ്ധിയ പെരുമാറുന്ന ബന്ധപ്പെട്ട എല്ലാവർക്കും നൽകിയ താക്കീതുകളായിരുന്നു ഈ സംഭവം. ഇങ്ങനെ ഓരോരോ ലീലകളിൽ നിന്നും ഓരോരോ പാഠങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതായിരുന്നു. ഇവിടെ പറയുന്നത് ഭഗവാന്റെ ഇച്ഛപ്രകാരമാണ് നടന്നതെങ്കിലും ഒരു കാര്യം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. മഹർഷിമാരെയും മറ്റുള്ള ഭക്തന്മാരെയും അവരെയൊന്നും ഒരിക്കലും നിന്ദിക്കരുത് എന്ന് പറയുന്നു. അത് സ്വന്തം ഭഗവാന്റെ കുടുംബത്തിലുള്ളവരായാലും ബന്ധുക്കളായാൽ പോലും അതിന്റെ ഭവിഷ്യത്തുകൾ നേരിടേണ്ടി വരുമെന്ന് ഭഗവാൻ ഓർമ്മിപ്പിക്കുന്നു. ഇവിടെ ഭഗവാന്റെ ലീലയുടെ ഭാഗമായിട്ടാണ്. എന്നാൽ സാധാരണക്കാർക്ക് ഒരു മുന്നറിയിപ്പ് നൽകുന്ന പ്രഭുപാദർ അതാണ് ഇവിടെ പറയുന്നത്. ബ്രാഹ്മണരോടും വൈഷ്ണവരോടും നിസാരന്മാരോടെന്ന പോലെ രാഘവ ബുദ്ധിയോടെ പെരുമാറുന്നു. ശ്രീമദ് ഭാഗവതം 3-ാം സ്കന്ധം ഭഗവാന്റെ വൃന്ദാവനത്തിന് പുറത്തെ ലീലകൾ എന്ന 3-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വ്യാഖ്യാനം സംബന്ധിച്ചു. ശ്രീ പ്രഭുപാദ് കി ജയ. ഗന്ധരായ ശ്രീമദ് ഭാഗവതം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ കൃഷ്ണ. ഇന്നടുത്ത ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കൈയർക്കാം. എല്ലാവർക്കും നന്ദി. വാഞ്ച കൽപ്പതരൂപശ കൃപാ സിന്ധുഭ്യേവച പരിധാനാം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ ആനന്ദകൂടി വൈഷ്ണവ ഹരേ കൃഷ്ണ.